രാജ്യത്ത് ഭീകരവാദ പ്രവർത്തനങ്ങളും മതമൗലികവാദികളുടെ ശക്തമായ സാന്നിധ്യവും നിറഞ്ഞു നിൽക്കുന്ന സമയം, ഇല്ലെങ്കിൽ അത് വളരെ കൂടി വരുന്നൊരു സമയം, ഒപ്പം തന്നെ മയക്കുമരുന്നിൻ്റെ ഉപയോഗവും മയക്കുമരുന്ന് കള്ളക്കടത്തും ശക്തമാകുന്നൊരു സാഹചര്യത്തിലേക്ക് കേന്ദ്രം പുതിയൊരു ചുവടുവെപ്പ് കൂടെ നടത്തിയിരിക്കുന്നു. ഇതിൽ ഒരു വിട്ടുവീഴ്ചയുമില്ല എന്ന് നേരത്തെ തന്നെ കേന്ദ്രം വ്യക്തമാക്കിയിരുന്നു. ഇപ്പോൾ കേന്ദ്ര ഏജൻസികളെ ശക്തിപ്പെടുത്താനുള്ള തീരുമാനം കേന്ദ്രം എടുത്തിരിക്കുന്നു. അതിൻ്റെ ഭാഗമായിട്ടുള്ള നടപടിക്രമങ്ങൾ പൂർത്തിയായതായി കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ അറിയിച്ചു കഴിഞ്ഞിരിക്കുകയും ചെയ്തിരിക്കുന്നു. അതിൻ്റെ ആദ്യപടിയായി എല്ലാ സംസ്ഥാനത്തും NIA ഓഫീസ് തുറക്കുകയാണ്. NIAക്ക് എല്ലാ സംസ്ഥാനത്തും ഓഫീസുകൾ ഉണ്ടായിരുന്നില്ല എങ്കിൽ ഇപ്പോൾ NIA എല്ലാ സംസ്ഥാനത്തും ഓഫീസുകൾ തുറക്കുന്നു. 2024 മെയ് മാസത്തിന് മുമ്പായി എല്ലാ സംസ്ഥാനത്തും NIA അവരുടെ ഓഫീസുകളും അനുബന്ധ ഓഫീസുകളും തുറന്നിരിക്കും എന്ന് അമിത്ഷാ തന്നെ പറഞ്ഞിരിക്കുന്നു. അമിത്ഷാ കഴിഞ്ഞ ദിവസം അടൽ നഗറിൽ NIAയുടെ നവായ്പൂരിലെ അടൽ നഗറിൽ ഒരു NIAയുടെ ഓഫീസ് ഉദ്ഘാടനം ചെയ്യുമ്പോഴായിരുന്നു അദ്ദേഹം പറഞ്ഞത്. അദ്ദേഹം പറഞ്ഞ മറ്റൊരു സുപ്രധാനമായ ഒരു കാര്യം കൂടിയുണ്ട്. 2014 NIAയുടെ ശിക്ഷാ നിരക്ക്, അതായത് NIA കേസുകളിൽ ശിക്ഷിക്കപ്പെടുന്നവരുടെ നിരക്ക് 75% ഇപ്പോഴത് 94%, അതായത് NIA പിടിക്കുന്നതിൽ 94 ശിക്ഷിക്കപ്പെടുന്നുണ്ട് എന്നുകൂടി അമിത്ഷാ പറയുന്നു. ഏതായാലും ഒരുപാട് നാളത്തെ ആഗ്രഹം, ജനങ്ങളുടെ ആഗ്രഹം, ഒപ്പം തന്നെ വിവിധ സംസ്ഥാനങ്ങളുടെ ആവശ്യമായിരുന്നു NIAയുടെ ഓഫീസ് വേണം, പ്രവർത്തനം വേണമെന്ന്. പക്ഷേ ഈ അതിൻ്റെ ഒരു നടപടിക്രമങ്ങളിലേക്ക് കഴിഞ്ഞ ഒരു വർഷക്കാലമായി മുമ്പോട്ട് പോയിരുന്നു. ന്യൂസ് ഇന്ത്യ മലയാളം മുൻപ് വാർത്ത ചെയ്തിരുന്നതാണ് NIA കൂടുതൽ സ്ഥലങ്ങൾ ഓഫീസ് തുറക്കുന്നതിനെക്കുറിച്ചും അവരുടെ സ്റ്റാഫുകളെ എങ്ങനെ വിന്യസിക്കുന്നതിനെക്കുറിച്ചും സ്റ്റാഫുകളെ റിക്രൂട്ട് ചെയ്യുന്നതിനെക്കുറിച്ചുമൊക്കെ വിശദമായി തന്നെ ന്യൂസ് ഇന്ത്യ മലയാളം വാർത്ത ചെയ്തിരുന്നതാണ്. ഇപ്പോഴത് യാഥാർത്ഥ്യമായിരിക്കുന്നു. അമിത്ഷാ പറഞ്ഞിരിക്കുന്നു 2024 മെയ്ക്ക് മുമ്പ് എല്ലാ സംസ്ഥാനത്തും NIAയുടെ ഓഫീസ് തുറന്ന് പ്രവർത്തിക്കുകയാണെന്നുള്ളത്. കാരണം ഇതിനുള്ള സ്റ്റാഫുകളുടെ കാര്യങ്ങളും മറ്റുമൊക്കെ ധനമന്ത്രാലയത്തിൻ്റെ ഒരു പെർമിഷൻ കൂടി ആവശ്യമുണ്ടായിരുന്നു. അന്ന് ഞങ്ങൾ വാർത്ത ചെയ്യുമ്പോൾ പറഞ്ഞിരുന്നു ഇങ്ങനൊരു പ്രൊജക്റ്റ് ഇല്ലെങ്കിൽ ഇങ്ങനൊരു റിപ്പോർട്ട് ധനമന്ത്രാലയത്തിൻ്റെ മുൻപിലുണ്ട്, ധനമന്ത്രാലയമാണ് അതിന് അനുമതി നൽകേണ്ടത്. പക്ഷേ അന്ന് നിർമ്മലാ സീതാരാമൻ അതിന് അനുമതിയും നൽകിയിരുന്നു. കാരണം ധനമന്ത്രാലയമാണ് ഇതിന് ഒരു അനുമതി കൊടുക്കേണ്ടത്, കാരണം പണം കൊടുക്കേണ്ടത് ധനമന്ത്രാലയമാണ്. അതുകൊണ്ട് തന്നെ അതിനൊരു അനുമതിയും ആവശ്യമുണ്ടായിരുന്നു, അതും ലഭിച്ചിരുന്നു. ഏതായാലും ഞങ്ങൾ അന്ന് പറഞ്ഞ വാർത്ത ഇപ്പോൾ അമിത്ഷാ സ്ഥിരീകരിച്ചിരിക്കുന്നു. എല്ലാ സംസ്ഥാനങ്ങളും NIA ഓഫീസ് തുറന്ന് പ്രവർത്തിക്കാൻ ആരംഭിച്ചിരിക്കുന്നു. കൂടുതൽ ഊർജിതമാക്കുവാനുള്ള ശ്രമമാണ്. കഴിഞ്ഞ കുറേ നാളുകൾക്ക് മുമ്പ് NIA അവരുടെ ഔദ്യോഗികമായിട്ടുള്ള ഇമെയിൽ ID അവർ പ്രസിദ്ധപ്പെടുത്തിയിരുന്നു. ആ ഇമെയിൽ ID നമുക്ക് ഉള്ള പരാതികൾ അയക്കാം. പക്ഷേ പരാതികൾ അയക്കുമ്പോൾ തമാശക്കായിട്ട് അയച്ചിട്ട് കാര്യമില്ല. അത് ED ആണെങ്കിലും NIA ആണെങ്കിലും ഒക്കെ തന്നെ കാര്യത്തിൽ കഴമ്പുണ്ടാകണം, തെളിവ് സഹിതം വേണം പരാതി അയക്കാൻ. പക്ഷേ ആ പരാതി നമ്മൾ ഇന്ന് അയച്ചാൽ 10 മിനിറ്റ് കഴിയുമ്പോൾ റിപ്ലൈ കിട്ടില്ല. വാട്സപ്പ് ചാറ്റിനല്ല അവരവിടെ ഇരിക്കുന്നത്. ഈ പരാതി അവർ സ്വീകരിച്ചതിന് ശേഷം അത് വിശദമായി പരിശോധിച്ച് ചിലപ്പോൾ അതിനൊരു ചെറിയ കാലതാമസം ഉണ്ടായേക്കാം, എങ്കിൽ തന്നെ നടപടിയെടുക്കും. നമ്മുടെ കേരളത്തിലെ പല കേസുകളും അങ്ങനെ തന്നെയാണ് വന്നത്. പല ഇതുപോലെയുള്ള സോഴ്സുകളിൽ നിന്ന് കിട്ടിയ നല്ല വിശദമായ തെളിവ് സഹിതമുള്ള ആ സോഴ്സുകളുടെ അടിസ്ഥാനത്തിൽ തന്നെയാണ് പല കേസുകളും മുമ്പോട്ട് നീങ്ങിയിട്ടുള്ളതും ഇപ്പോൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നതും. ഏതായാലും അങ്ങനെ ഒരു ഇമെയിൽ ID അവർ നേരത്തെ തന്നെ പ്രഖ്യാപിച്ചിരുന്നു. അതിൽ അനവധി പരാതികൾ അവർക്ക് ലഭിക്കുന്നുണ്ട് എന്നു തന്നെയാണ് ലഭിക്കുന്ന റിപ്പോർട്ടുകൾ. ഏതായാലും ഒരു വലിയ നീക്കം തന്നെയെന്ന് നമുക്ക് പറയാൻ കഴിയും. ന്യൂസ് ഡെസ്ക്, ന്യൂസ് ഇന്ത്യ മലയാളം.